Dear students, I am Simi, your biology teacher, GHSS Chattopara. Today we are dealing with the nerve cells, structure of nerve cells, function of nerve cells, structure, different types of nerves, etc. First chapter, sensation and responses. There is a picture in the page. This shows that a boy, a girl tasting a mango and a snail withdrawing its body when it is touched by the boy, touches by a boy, and birds are flying when hearing the sound. What are the experiences here? Like, birds are flying when hearing the sound. Birds are flying. Well, here, flying is the responses, and flying is the responses, and hearing the sound, birds are flying. Here, sound is the stimulus. Take another example. The snail withdraws its body. Snail withdraws its body when touches by the this boy. Here, withdrawal of the body is the responses associated with the stimulus. Here, stimulus is the touch. We notice the two terms, that is stimulus and the responses. What is a stimulus? Stimulus is the senses that evoke responses are called a stimulus. ഒരു ഓർഗാനിസത്തിൽ എന്തെങ്കിലും ഒരു റെസ്പോൺസിന് കാരണമാകുന്ന ആ എന്തെങ്കിലും ഒരു സംഭവങ്ങൾക്ക് പറയുന്നവരാണ് സ്റ്റിമുലസ്. എക്സാമ്പിൾസ് ഓഫ് ദ സ്റ്റിമുലസ് ആ നമുക്ക് എന്തൊക്കെ എക്സാമ്പിൾസ് പറയാം? ടച്ച്, ടേസ്റ്റ്, സ്മെൽ, സൗണ്ട്, ലൈറ്റ് എക്സെട്ര ആർ ദ സ്റ്റിമുലസ്. സ്റ്റിമുലസ് അസോസിയേറ്റഡ് വിത്ത് സെൻസ് ഓർഗൻസ്. സ്റ്റിമുലസ് ആർ അസോസിയേറ്റഡ് വിത്ത് സെൻസ് ഓർഗൻസ്. In our body, in every organism, there is a stimulus. Stimulus can be categorized into two. They are external stimulus and internal stimulus. External stimulus and internal stimulus. External stimulus are associated with the sense organs, and the internal stimulus are happening in our inside the body. Examples of external stimulus are touches, tastes, smell, sound, like they are associated with the surroundings. And internal stimulus, examples of internal stimulus are hunger, thirst, etc. നിങ്ങൾ നമുക്ക് വിശപ്പ് ഉണ്ടാകുമ്പോൾ, വിശപ്പ് ഉള്ളിൽ അനുഭവപ്പെടുന്നത് അപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കും. തേഴ്സ്റ്റ്, ദാഹം ഉണ്ടാകുമ്പോൾ വെള്ളം കുടിക്കും. അതൊക്കെ എന്താണ്? ഇന്റേണൽ സ്റ്റിമുലസ് ആണ്. But there are specialized cells in our body to respond these stimulus. That specialized cells in the body is called receptors. Receptors are specialized cells present in the body. Receptors are mainly present in the sense organs. What are the sense organs? What are the sense organs we have? In every organism, there are five sense organs. They are mainly eye, ear, nose, skin, tongue and tongue. We have five sense organs. They are eye, ear, nose, skin and tongue. Related with eye, this light is related with eyes. Eye, fundamental electrical stimulus are the light. Related with the ear, it is related with the sound. And related with the nose, is smell. Here stimulus is the smell. Let the nose look. Any stimulus in your research of the DNA corresponds to your smell or in the stimulus in research. Tongue is related with the taste. Taste is the physical taste picture and the tongue is the vibe. In these five sense organs, they contain a special type of cells called receptor cells. Stimulus ഹോർമോണിനുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെ നമ്മുടെ ബോഡി റിസീവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള സെൻസ് ഓർഗൻസിൽ കാണുന്ന പ്രത്യേകതരം സെല്ലുകൾക്ക് പറയുന്ന പേരാണ് റിസെപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സെൽസിനെ കുറിച്ച് നമ്മുടെ ബോഡി എവിടെ ഓർഗാനിസംസ് ആണ് നേടിയത്, ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സെൽസ് പലതരം സെല്ലുകളെ എന്താണ് നിർമ്മിച്ചത് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ
നമുക്ക് ഇനി വേറൊരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. ദാറ്റ് ഈസ് ദ നെർവസ് സിസ്റ്റം. നിങ്ങൾ 8th-ലും 9th-ലൊക്കെ ആയിട്ട് വിവിധ സിസ്റ്റംസ് പഠിച്ചിട്ടുണ്ട്. നമ്മൾ 10th സ്റ്റാൻഡേർഡിൽ പുതിയൊരു സിസ്റ്റം പഠിക്കാൻ പോവുകയാണ്, നെർവസ് സിസ്റ്റം. ബ്രെയിൻ നിങ്ങൾക്കറിയാം മസ്തിഷ്കം എന്ന് പറയും. സ്പൈനൽ കോഡ് എന്ന് വെച്ചാൽ വെർട്ടിബ്രൽ കോളം. ബ്രെയിൻ നമ്മുടെ പറകിലുള്ള നട്ടലാണ് വെർട്ടിബ്രൽ കോളം എന്ന് ഇംഗ്ലീഷിൽ പറയും. ആ വെർട്ടിബ്രൽ കോളത്തിനുള്ളിലൂടെ പോകുന്ന ആ നെർവ്സിന് പറയുന്നവരാണ്, നാട്ടുകൾക്ക് പറയുന്നവരാണ് സ്പൈനൽ കോഡ്. അതിൽ ബ്രെയിനിൽ നിന്നും സ്പൈനൽ കോഡിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്കും ആയിട്ടുള്ള സെല്ലുകളുണ്ട്. ആ സെല്ലുകൾക്ക് പറയുന്ന പേരാണ് നെർവ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു പിക്ചർ നോക്കാം. നോക്കാം ഈ ഒരു ബോഡി ബോഡി സ്ട്രക്ചർ നോക്കുക. ഹ്യൂമൻ ബോഡി സ്ട്രക്ചർ ഹിയർ. ദിസ് ഈസ് ദ ബ്രെയിൻ. ഫ്രം ദ ബ്രെയിൻ ദർ ഈസ് ലോങ് സ്പൈനൽ കോഡ്. നട്ടലിനുള്ളിൽ ബ്രെയിൻ വെർട്ടിബ്രൽ കോഡത്തിനുള്ളിൽ കൂടി പോകുന്ന ആ ന്യൂറോൺസിന് വന്ന നാഡികൾക്ക് പറയുന്നവരാണ് സ്പൈനൽ കോഡ്. ഫ്രം ദ ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് ദ ന്യൂമറസ് ബ്രാഞ്ചസ് ആർ ഹിയർ. ദീസ് ബ്രാഞ്ചസ് കണക്റ്റഡ് വിത്ത് വേരിയസ് സെൻസ് ഓർഗൻസ് ഓർ അതർ ബോഡി പാർട്സ്. എന്ന് വെച്ചാൽ ബ്രെയിന് ബ്രെയിനിൽ നിന്ന് പോകുന്ന നൂല് പോലെയുള്ള നീണ്ട കണക്ഷൻ പറയുന്നവരാണ്, വെർട്ടിബ്രൽ കോളത്തിനുള്ളിൽ കൂടി പോകുന്ന കണക്ഷൻ പറയുന്നവരാണ് സ്പൈനൽ കോഡ്. ബ്രെയിനിൽ നിന്ന് സ്പൈനൽ കോഡ് നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന നൂല് പോലുള്ള ഭാഗങ്ങളുണ്ട്, അതിന് പറയുന്നവരാണ് നെർവ്സ്. അതുകൂടാതെ സെൻസ് ഓർഗൻസിൽ റിസെപ്റ്റർ എന്ന് പറയുന്ന ഏതര സെൽസ് ഉണ്ട്. ഇതൊക്കെ കൂടി ചേർന്നതാണ് ഒരു നെർവസ് സിസ്റ്റം. അപ്പൊ എന്തൊക്കെയാണ് നെർവസ് സിസ്റ്റത്തിനുള്ളതെന്ന് നോക്കാം. നെർവസ് സിസ്റ്റം കണ്ടെയ്ൻസ് ബ്രെയിൻ, സ്പൈനൽ കോഡ്, നെർവ്സ്, നെർവ്സ് ആൻഡ് റിസെപ്റ്റേഴ്സ്. Nervous system, the basic fundamental unit of nervous system is the nerve cell or neuron. Basic fundamental unit of the nervous system is the nerve cell or neuron. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഓർഗൻസ് ഏത് ബോഡി പാർട്സ് നിർമ്മിച്ചിരിക്കുന്ന പലതര സെല്ലുകൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം സെല്ലായ ന്യൂറോൺ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം സെല്ല് കൊണ്ടാണ് ബ്രെയിൻ ആവട്ടെ സ്പൈനൽ കോഡ് ആവട്ടെ ഈ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന നെർവ്സൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേകതരം ചെറിയൊരു സെല്ലാണ്, ആ സെല്ലിന് പറയുന്നവരാണ് ന്യൂറോൺ ഓർ നെർവ് സെൽ. നെർവസ് സിസ്റ്റം, ദ ഫണ്ടമെന്റൽ ബേസിക് യൂണിറ്റ് ഓഫ് ദ നെർവസ് സിസ്റ്റം ഈസ് ദ ന്യൂറോൺ. എന്ന് വെച്ചാൽ ബ്രെയിൻ, സ്പൈനൽ കോഡ്, നെർവ്സ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് ഏറ്റവും ചെറിയ സെല്ലിന് പറയുന്നവരാണ് ന്യൂറോൺ. നമുക്ക് ഒരു സ്ട്രക്ചർ ഓഫ് എ ന്യൂറോൺ, ഒരു ന്യൂറോണിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദിസ് ഈസ് ദ സ്ട്രക്ചർ ഓഫ് എ ന്യൂറോൺ. ഇത് കാണുമ്പോഴൊരു വാൽനക്ഷത്രം പോലെയൊക്കെ എനിക്ക് തോന്നാം. ഒരു സിംഗിൾ സെല്ലാണ്, ഒരു സെല്ലാണ്. നിങ്ങൾ 8th സ്റ്റാൻഡേർഡിൽ ഒരു സെല്ലിൻ്റെ സ്ട്രക്ചർ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു സെൽ തന്നെയാണ് നെർവ് സെൽ ഓർ ദിസ് അതർവൈസ് കോൾഡ് ന്യൂറോൺ. നെർവ് സെൽ ഓർ ന്യൂറോൺ ഏതൊക്കെയാണ് അതിൻ്റെ ആറ് സെല്ലുകളെന്ന് നോക്കാം. ദ മെയിൻ ബോഡി ഓഫ് ദ ന്യൂറോൺ, നെർവ് സെൽ ഓർ ന്യൂറോൺ, ദ മെയിൻ ബോഡി ഓഫ് ദ ന്യൂറോൺ ഈസ് കോൾഡ് എ സെൽ ബോഡി. ഇറ്റ് ഈസ് കോൾഡ് എ സെൽ ബോഡി. സെൽ ബോഡി കണ്ടെയ്ൻ എ ന്യൂക്ലിയസ്. യു നോ ദാറ്റ് എവറി സെൽ ഹാസ് എ ന്യൂക്ലിയസ് ഇൻസൈഡ് ഇറ്റ്. ദിസ് ന്യൂറോൺ കണ്ടെയ്ൻസ് എ ന്യൂക്ലിയസ്. Certain cell organelles are present. What are the cell organelles? They are mitochondria, Golgi complex, lysosome. You studied that in the 8th standard. Lysosome, mitochondria, ribosome, etc. That is present in the cell body region. From the cell body, there emerges numerous branches. Two types of branches are the long branch and the short branches. The long branch of the neuron is called axon. The long branch of the neuron is called an axon, and many short branches are emerges from the cell body. These
Short branches are called a dendron. Short branches are called a dendron. ഇനി ഞാൻ വരച്ചു പറഞ്ഞിരിക്കുന്ന നാരങ്ങയിലുണ്ടാവും കുറെ ഷോർട്ട് ബ്രാഞ്ചസ് ഉണ്ടാവും. ദാറ്റ് ഷോർട്ട് ബ്രാഞ്ചസ് ആർ കോൾഡ് ഡെൻഡ്രോൺ. ഡെൻഡ്രോൺ ഈസ് എഗെയിൻ ബ്രാഞ്ച്ഡ് ഇൻടു മെനി ഷോർട്ട് ബ്രാഞ്ചസ്, എഗെയിൻ ബ്രാഞ്ച്ഡ് ഇൻടു ഡെൻഡ്രൈറ്റ്. ഫ്രം ദ ഡെൻഡ്രോൺ ദ സ്റ്റാർട്സ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോൺ ഡെൻഡ്രൈറ്റ്. ആക്സോൺ, ദ ബ്രാഞ്ചസ് ഓഫ് ദ ആക്സോൺ, ആക്സോൺ ഈസ് ബ്രാഞ്ച്ഡ് ആൻഡ് ദ ബ്രാഞ്ചസ് ഓഫ് ദ ആക്സോൺ ഈസ് കോൾഡ് ബോഡി. Axon, long axon, long branch is called axon, short branch is called a dendron. Dendron is again branched into dendrite. Then long branch axon is branched into axonite. The tip of the axon, axonite contain a knob-like structure. That knob-like structure is called a synaptic knob. Then there is another structure. These are called myelin sheath. Certain neurons, axon of the neurons are encircled by myelin sheath. How myelin sheath is formed? Which ഒരു സെല്ലാണ്, ഒരു സെല്ല് കുറേ എണ്ണം സെല്ലുകൾ ആക്സോണിനെ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് റിപ്പീറ്റഡ്ലി എൻസർക്കിൾ ദ ആക്സോൺ ആൻഡ് ഫോം ദ മൈലിൻ ഷീത്ത്. സർട്ടൻ ടൈപ്പ് ഓഫ് സെൽസ് ആർ എൻസർക്കിൾ ദ ആക്സോൺ, റിപ്പീറ്റഡ്ലി എൻസർക്കിൾ ദ ആക്സോൺ ആൻഡ് ഫോം ദ മൈലിൻ ഷീത്ത്. ഒരു പ്രത്യേക തരം സെല്ലുകൾ ആക്സോണിനെ അതിനെ റിപ്പീറ്റഡ് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് കവർ ചെയ്തിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്, മൈലിൻ ഷീത്ത് ഫോം ചെയ്യുന്നത്. ദിസ് ഇസ് ദ സ്ട്രക്ചർ ഓഫ് ദ ന്യൂറോൺ. സെൽ ബോഡി, ഡെൻഡ്രോൺ, ഡെൻഡ്രൈറ്റ്, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് ന്യൂറോൺ ആൻഡ് മൈലിൻ ഷീത്ത് ഈസ് പ്രസന്റ് ദ ന്യൂറോണിന്റെ സ്ട്രക്ചർ പറഞ്ഞു. ഇനി നമുക്ക് അതൊന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. സ്ട്രക്ചർ ഓഫ് ദ ന്യൂറോൺ, എന്തൊക്കെ ഭാഗങ്ങളാണ് ന്യൂറോണിൽ ഉള്ളതെന്ന് നോക്കാം. ന്യൂറോൺ ഈസ് എ ടൈപ്പ് ഓഫ് സെൽസ്, സെൽസ് അതാണ് നോർമൽ സെല്ല് തന്നെയാണ്. പക്ഷെ ഈ സെല്ല് എവിടെയാണ് കാണുന്നത്, ബ്രെയിനിൽ, ബ്രെയിൻ, സ്പൈനൽ കോർഡ്, നെർവ്സ് അവിടെയൊക്കെ കാണുന്ന സെല്ല്, അതൊക്കെ നിർമ്മിച്ചിരിക്കുന്ന സെല്ലാണ് ന്യൂറോൺ അല്ലെങ്കിൽ നെർവ് സെല്ലുകൾ. ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് ഉള്ളതെന്ന് നോക്കാം. ഇറ്റ് കണ്ടെയ്ൻ മെയിൻ സെൽ ബോഡി, പ്രധാന ഭാഗമാണ് സെൽ ബോഡി. സെൽ ബോഡി കണ്ടെയ്ൻ ന്യൂക്ലിയസ് ആൻഡ് സെൽ ഓർഗനൽസ്. സെൽ ഓർഗനൽസ് ന്യൂക്ലിയസ് ഉണ്ട്, മൈറ്റോകോൺഡ്രിയ, റൈബോസോം, ഗോൾജി കോംപ്ലക്സ്. ഇത് സ്റ്റഡി ചെയ്ത ഇൻസ്റ്റാൻഡേർഡ് ദാറ്റ് ഈസ് പ്രസന്റ് ഇൻ ദ സെൽ ബോഡി മെയിൻ. ഫ്രം ദ സെൽ ബോഡി ബർജസ് ഒറിജിനേറ്റഡ് a long branches, branch and many short branches. The long branch is called axon, A-X-O-N, axon. And the short branch is called dendron, D-E-N-D-R-O-N, dendron. From the dendron, the originates dendrite. Which is dendron in the shagirudu paridhuverana, dendrites. The branches of dendron is called dendrite, D-E-N-D-R-I-T, dendrite. Axon is again branched axon, with branches side marked. That branches of axon is called axonite. Branches of axon is called axonite. The tip of the axonite, the present a knob-like structure. That knob-like structure is called synaptic knob. Knob is a knob. It is a knob. It is a knob. It is a knob. It is synaptic knob. Then axon is encircled by a sheath. ഒരു പ്രത്യേക ഷീത്ത് ഉണ്ട്, ഒരു കവർ ആക്സോണിനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക കവർ കൊണ്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. മൈലിൻ ഷീത്ത്. എങ്ങനെയാണ് മൈലിൻ ഷീത്ത് ഫോം ചെയ്തതെന്ന് നമുക്ക് നോക്കാം. മൈലിൻ ഷീത്ത് എന്ന് വെച്ചാൽ ഒരു സെല്ലല്ല, ഒരു പ്രത്യേക സെല്ല്, അതേ ആ സെല്ല് തന്നെ ഒരേ തവണ മൈലിൻ ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്താണ് മൈലിൻ ഷീത്ത് ഫോം ചെയ്തത്. മൈലിൻ ഷീത്ത് ഈസ് ഫോംഡ് ബൈ ദ റിപ്പീറ്റഡ് എൻസർക്കിളിംഗ് ഓഫ് എ ടൈപ്പ് ഓഫ് സെൽ ആൻഡ് ഫോംസ് ദ മൈലിൻ ഷീത്ത്. ഒരു പ്രത്യേക സെല്ല് റിപ്പീറ്റഡ് ആയിട്ട് എൻസർ
സർക്കിൾ ചെയ്തിട്ട് ചുറ്റിയിട്ടാണ് മൈൻഡ് ഷീത്ത് നോക്കിയിരിക്കുന്നത്. ആ സെല്ല് ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുണ്ട്. ദിസ് ഈസ് ദ സ്ട്രക്ചർ ഓഫ് ദ ന്യൂറോൺ. ഇനി അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാനൊരു വിരലിൻ്റെ അറ്റത്തിങ്ങനെ അമർത്തി, അപ്പോൾ ഇങ്ങനെ അമർത്തുമ്പോൾ ഇവിടെ ഉള്ള കാര്യം നമ്മൾ നമുക്ക് വേദന ഉണ്ടായി, ആ വേദന അറിയുന്നത് ഇവിടെയുള്ള സെല്ലിൻ്റെ മാത്രം പ്രവർത്തനങ്ങളിലല്ല, ഇവിടെ നിന്നും ചില കാര്യങ്ങൾ എവിടത്തേക്ക് എത്തണം, ബ്രെയിനിലേക്ക് എത്തണം. ബ്രെയിനാണ് എല്ലാറ്റിൻ്റെയും മാസ്റ്റർ സ്റ്റേഷൻ, എല്ലാം കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ യൂണിറ്റ് ഓഫ് ദ നെർവസ് സിസ്റ്റം ഇസ് ദ ബ്രെയിൻ. നമ്മുടെ എവരി ഓർഗൻസ് ആർ കൺട്രോൾഡ് ബൈ ബ്രെയിൻ. ബ്രെയിനാണ് ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ മസിൽ ആവട്ടെ, നമ്മുടെ സെൻസ് ഓർഗൻസ് ആവട്ടെ, എല്ലാറ്റിൻ്റെയും പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന യൂണിറ്റാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സെൻസ് ഓർഗൻസിൽ നിന്നും ബോഡി പാർട്സിൽ നിന്നും ബ്രെയിനിലേക്ക് നെർവ്സ് വഴി കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ അമർത്തിയപ്പോൾ വേദന എന്ന തോന്നലുണ്ടായത് ഇവിടെ നിന്നുമുള്ള ചില കാര്യങ്ങൾ, വേദന ഇവിടെയുള്ള റിസെപ്റ്റർ സെൽ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ സ്കിന്നിലും സെൻസ് ഓർഗൻസിലും ഏതെങ്കിലും ഒരു സ്റ്റിമുലസിനെ റിസീവ് ചെയ്യുന്ന സെല്ലാണ് റിസെപ്റ്റർ സെൽ. അപ്പോൾ സ്കിന്നിലുള്ള റിസെപ്റ്റർ സെല്ലിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ റിസെപ്റ്റർ സെല്ലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ന്യൂറോൺസ് വഴി എവിടത്തേക്ക് എത്തും, ബ്രെയിനിലേക്ക് എത്തും. എന്നുവെച്ചാൽ ഈ നൂല് പോലുള്ള ന്യൂറോൺസ് നെർവ്സ് വഴി ചില കാര്യങ്ങൾ ബ്രെയിനിലേക്ക് എത്തും. ബ്രെയിനാണ് നമുക്ക് എന്ത് തോന്നിപ്പിക്കുന്നത്, വേദന എന്ന് പറയുന്ന ആ പെയിൻ എന്നത് തോന്നിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാ സെൻസ് ഓർഗൻസും ബ്രെയിനും ഒക്കെ ആയിട്ട് എല്ലാ ഓർഗൻസുമായിട്ട് ബ്രെയിനും തമ്മിൽ കണക്ഷനുണ്ട്, നെർവ്സ് വഴി നാഡികൾ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ വഴി എന്തൊക്കെയോ മെസ്സേജസ് ഈ നെർവ്സ് ഇതിനുള്ളിലുള്ള സ്കിന്നിനുള്ളിലുള്ള നെർവ്സ് വഴി ബ്രെയിനിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ മെസ്സേജസ് നെർവ്സ് വഴി ന്യൂറോൺസ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന മെസ്സേജസിന് പറയുന്നവരാണ് ദ ആർ സയൻറ്റിഫിക്കലി ഇസ് കോൾഡ് ആസ് ഇംപൾസസ് ആർ മെസ്സേജസ് ട്രാൻസ്മിറ്റഡ് ത്രൂ ന്യൂറോൺസ് ആർ കോൾഡ് ഇംപൾസസ് മെസ്സേജസ് ട്രാൻസ്മിറ്റഡ് ത്രൂ ന്യൂറോൺസ് ന്യൂറോൺസ് വഴി പോകുന്ന സന്ദേശങ്ങൾ പറയുന്നവരാണ് ഇംപൾസസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ന്യൂറോണിൻ്റെ ഫങ്ഷൻ എന്ന് നോക്കാം. ഇപ്പോൾ ഡെൻഡ്രൈറ്റ് അപ്പോൾ ഏതെങ്കിലും ഇമ്പൾസസിനെ മെസ്സേജിനെ ഫസ്റ്റ് റിസീവ് ചെയ്യുന്നത് ഒരു സ്റ്റിമുലസ് ഉണ്ടായി. ഇപ്പോൾ ഇവിടെ ഞാൻ അമർത്തി, അവിടെ സ്റ്റിമുലസ് പെയിനാണ്, വേദന ഉണ്ടായിരുന്നത്. ആ അമർത്ത് ടച്ച് ചെയ്തു. അപ്പോൾ ഈ ടച്ച് ചെയ്തത് ഞാൻ അറിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അറിയുന്നത് എന്ന് വെച്ചാൽ വേറെ ഒരാൾ എന്നെ ഇവിടെ തെറ്റി അത് അറിയുന്നത് ആ ടച്ച് വന്നു, അവിടെയുള്ള റിസെപ്റ്റർ സെല്ലിൽ ഒരു സ്റ്റിമുലസ് വന്നു, റിസെപ്റ്റർ സെല്ലിൽ നിന്ന് ചില ഇമ്പൾസസ് ചില മെസ്സേജസ് നെർവ്സ് വഴി എവിടത്തേക്ക് പോകുന്നു, ബ്രെയിനിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള ഇമ്പൾസസിനെ ഫസ്റ്റ് റിസീവ് ചെയ്യുന്നതാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്ന ഭാഗമാണ് ഫസ്റ്റ് റിസീവ് ചെയ്യുക. അപ്പോൾ ഡെൻഡ്രൈറ്റ് റിസീവ്സ് ദ മെസ്സേജസ് നെർവ്സ് സെല്ലിലെ ഏതെങ്കിലും ഒരു ഇമ്പൾസസ് സ്റ്റിമുലസ് ഉണ്ടായി, അതിനുശേഷം ഉണ്ടാകുന്ന ഇമ്പൾസസിനെ മെസ്സേജസിനെ ഫസ്റ്റ് റിസീവ് ചെയ്യുന്ന യൂണിറ്റാണ് ഡെൻഡ്രൈറ്റ്. From the dendrite, impulses are transmitted to cell body through dendron. Function of the dendron is to transmit impulses from dendrite to cell body. From the cell body, the message is transmitted through axon. The long branch of the cell body is called axon. From the cell body, messages are transmitted through the axon. Helps to transmit impulses from cell body to axon. Cell body ninnu impulses ne axon ilek ethivarana sahayikkunnathu, axon sahayikkunnathu. Then impulses reach the axon ilek, then at last impulses reach to the synaptic nerve. The function of synaptic nerve is it secretes a type of chemicals called neurotransmitters. Synaptic nerve secretes a type of chemicals called neurotransmitters. നമുക്കപ്പോൾ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. ഡെൻഡ്രൈറ്റ് റിസീവ്സ് ഇമ്പൾസസ്, ഡെൻഡ്രോൺ ട്രാൻസ്മിറ്റ് ഇമ്പൾസസ് ഫ്രം ഡെൻഡ്രൈറ്റ് ടു സെൽ ബോഡി, ഫ്രം ദ സെൽ ബോഡി ഇമ്പൾസസ് ആർ ട്രാൻസ്മിറ്റഡ് ടു ആക്സോണൈറ്റ് ത്രൂ ആക്സോൺ. Axonite to transmit impulses from axon to synaptic nerve. Synaptic nerve is a nerve-like structure. From the synaptic nerve, there secretes a chemical called neurotransmitters. This is the function of the neuron. Every neuron does not contain myelin sheath.
എല്ലാ ന്യൂറോണും മനുഷ്യത്ത് ഇല്ല, മനുഷ്യത്തില്ലാത്ത നെർവ് സെൽസ് ന്യൂറോൺസ് കൂടി ഉണ്ട്. വെൻ മനുഷ്യൻ ഈസ് പ്രസന്റ്, മനുഷ്യത്തുണ്ടെങ്കിൽ ദാറ്റ് ടൈപ്പ് ഓഫ് ന്യൂറോൺസ് ആർ കോൾഡ് മൈലിനേറ്റഡ് ന്യൂറോൺസ്. When myelination is present, that type of neurons are called myelinated neurons. When myelination is absent, which are all neurons in myelination, when myelination is absent, that type of neurons are called non-myelinated neurons. Non-myelinated neurons, two type of neurons, myelinated neurons and non-myelinated neurons. Myelinated neurons contain myelination and non-myelinated neurons contain and non-myelinated sheath. In non-myelinated manushyathe, myelinated is absent in non-myelinated neurons. Manushyathe illa non-myelinated neurons. Myelinated neurons in which are myelin present ay, manushyathe present ay neurons in are myelinated neurons in area. Non-myelinated neuron does not contain myelin sheath. The brain and spinal cord, both myelinated and non-myelinated neurons are present. When in the myelinated neurons present, that region appears white colored. Myelinated neurons the ulla region vella color la kaanum, because myelin sheath contains lipids, it is white colored. So myelinated neurons appears white colored. In brain and spinal cord, myelinated neurons present region is called, it is called a white matter. White matter contains myelinated neurons. And when it is myelin sheath absent, it is non-myelinated neurons. The region where non-myelinated neurons are present, that region is called gray matter. Because when myelin sheath absent, the axon de color gray color and axon de color and kaanuka, appo aa region ed color la kaanuka gray color kaane kaanuka, that region is called gray matter. It is present in the brain and spinal cord. Brain and spinal cord in rendu bhagangalundu, gray matter ennu parayum white matter aayittanu, ee myelin sheath ulla bhagam white color aanu, adhu parayunnathu white matter. Myelin sheath illatha neurons ulla bhagam gray color aayittanu kaanuka, adhu parayunnathu gray. What is the function of the myelin sheath? Endinana myelin sheath, it accelerate impulse. Appo myelin sheath edhe nerves ennu parayunna bhagathu edhu present aanu, myelin sheath undu. Nerves ennu vachal endana, brainilum spinal cordilum nammude body parts lekkulla connection parayunnavarana, neuroninte nooru polulla neuronukal parayunnavarana nerves ennu parayunnu. Nerve cell vara, nerve cell vacha oru single cell aanu, അതിൻ്റെ വേർപ്പേരാണ് ന്യൂറോൺ. നെർവ്സ് എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഓഫ് ന്യൂറോൺസ് ആർ കോൾഡ് നെർവ്സ്. അപ്പോൾ ബ്രെയിൻ സ്പൈനൽ കോഡ് ഒഴികെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കാണുന്ന നെർവ്സിൻ്റെ ഗ്രൂപ്പിനാണ്, നെർവ് സെല്ലിൻ്റെ ഗ്രൂപ്പിനാണ് എന്ന് പറയുന്നത് നെർവ്സ് എന്ന് പറയുന്നത്. നെർവ്സ് കണ്ടെയ്ൻ മൈലിനേറ്റഡ് ന്യൂറോൺസ്. നെർവ്സിൽ എപ്പോഴും ഏത് തരം ന്യൂറോൺസ് ആണ് ഉള്ളത്? മൈലിൻ ഷീത്തുള്ള ന്യൂറോൺസ് ആണ് ഉള്ളത്. എന്താണ് മൈലിൻ ഷീത്തിൻ്റെ ഫംഗ്ഷൻ? വാട്ട് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് ദ മൈലിൻ ഷീത്ത്? ഇറ്റ് ആക്സിലറേറ്റ് ഇമ്പൾസസ്, എന്ന് വെച്ചാൽ ന്യൂറോൺസിലൂടെ ഇമ്പൾസസ് ട്രാൻസ്മിറ്റ് ചെയ്യും, അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. മനുഷ്യത്തെ ടെമ്പിൾ ചെയ്തിട്ട് ആക്സിലറേറ്റ് ഇമ്പൾസ് ട്രാൻസ്മിഷൻ. അപ്പോൾ ഇത് പ്രൊട്ടക്ട്സ്ഡ് എക്സ്റ്റേണൽ ഷോക്ക്, പുറമേ നിന്ന് എന്തെങ്കിലും ആഘാതം, എന്തെങ്കിലും തരത്തിലുള്ള ആഘാതങ്ങൾ വരികയാണ്, മുങ്ങൾ വീഴുമ്പോഴും മറ്റൊക്കെ ഉണ്ടാകുന്ന ആഘാതങ്ങളിൽ നിന്ന് എക്സ്റ്റേണൽ ഷോക്കിൽ നിന്നും ആക്സോണിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് മൈലിൻ ഷീത്ത്. പിന്നെ വേറെ ഈ ആക്സോണിൻ്റെ, ഈ ആക്സോൺ എന്ന് പറയുന്ന ഭാഗത്ത് ന്യൂട്രിയൻസും ഓക്സിജനൊക്കെ സപ്ലൈ ചെയ്തെന്ന് പറയുന്നത് മൈലിൻ ഷീത്താണ്. ഈ ഭാഗത്തേക്കുള്ള ബ്ലഡ് വെസൽസിൽ നിന്നും, ഈ മൈലിൻ ന്യൂറോൺസിന് ചുറ്റിയിട്ടൊക്കെ ബ്ലഡ് വെസൽസ് ഉണ്ടാകും, ആ ബ്ലഡ് വെസൽസിൽ നിന്നുള്ള ന്യൂട്രിയൻസും ഓക്സിജനും ആര് അബ്സോർബ് ചെയ്യും? മൈലിൻ ഷീത്ത് അബ്സോർബ് ചെയ്യും. എന്നിട്ട് മൈലിൻ ഷീത്ത് ആദ്യം ആ ന്യൂട്രിയൻസും ഓക്സിജനും പോഷകങ്ങളും ആർക്ക് കൈമാറും? ആക്സോണിനെ കൈമാറിയിട്ട് ട്രാൻസ്മിറ്റ് ന്യൂട്രിയൻസ് ആണ് ഓക്സിജൻ ടു ദ ആക്സോൺ. അപ്പോൾ ദീസ് ആർ ദ ഫംഗ്ഷൻ ഓഫ് ദ മൈലിൻ ഷീത്ത്. എന്തൊക്കെ മൈലിൻ ഷീത്തിൻ്റെ ഫംഗ്ഷൻ പറയാം? ഇറ്റ് ആക്സിലറേറ്റ് ഇമ്പൾസസ്, ഇറ്റ് പ്രൊട്ടക്ട്സ് ആക്സോൺ ഫ്രം എക്സ്റ്റേണൽ ഷോക്ക്, ആൻഡ് ഇറ്റ് ഗിവ്സ് ന്യൂട്രിയൻസ് ആൻഡ് ഓക്സിജൻ ടു ദ ആക്സോൺസ്.